ചെറുകഥ ഒരു കളിയൂഞ്ഞാലിൻ്റെ തിരക്കഥ. രചന ശ്രീ ബാലുപൂക്കാട്. അവതരണം രജനി ടി പി. സ്വന്തം വീട്ടിൽ വാടകക്കാരനായി ജീവിക്കുന്നതിലും വലിയ അപമാനമുണ്ടോ? അച്ഛൻ ഇപ്പോൾ ഒന്നും തോന്നണില്ലേ? തെക്കിനിയിലെ ഒടിഞ്ഞ ചാരുകസേരയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നേരാണ് മോളെ നീ പറഞ്ഞത്. അവിവേകമായി പോയിയെന്ന് ഇപ്പം തോന്നണുണ്ട്. അതിൻ്റെ ഒരു കുറ്റബോധം എന്നെ ഇപ്പോഴും പിന്തുടരുന്നുമുണ്ട്. നിരാശയുടെ ഒരു വിളർച്ചയുണ്ട് ആ ശബ്ദത്തിന്. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അച്ഛന് വിഷമായോ? സാരല്ല അച്ഛാ, അച്ഛൻ്റെ മനസ്സ് എനിക്കറിയാവുന്നതല്ലേ. പക്ഷേ പതിവില്ലാതെ ഇന്ന് എന്താ ഒരു ബഹളം? ഇതെന്തു പറ്റി? ആരൊക്കെയോ എന്തൊക്കെയോ വാരി വലിച്ച് കൊണ്ടുപോകുന്നു. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു കുറ്റബോധം എന്നെയും ബാധിച്ചിട്ടുണ്ട്. എനിക്ക് അച്ഛനോടും അച്ഛൻ എന്നോടുമല്ലാതെ നമുക്കിടയിൽ ഇതുവരെ മറ്റാരുമില്ലായിരുന്നല്ലോ ശബ്ദിക്കാൻ, നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ പോലും. ആരാണ് നമ്മുടെ ഏകാന്തത തകർക്കാനായി ഇപ്പോഴെത്തിയത്? ശരിയാണ് കുട്ടി, ഓർമ്മകളുടെ മാറാലയിൽ ചിലപ്പോൾ അസ്വസ്ഥതയുടെ ചിലന്തികൾ, നോവിൻ്റെ ചില നീറ്റലുകൾ ഉണ്ടാക്കുമല്ലോ എന്നയാൾ മനസ്സിൽ പറഞ്ഞിരിക്കണം. വീട്ടു സാമാനങ്ങളെല്ലാം ലോറിയിലേക്ക് കയറ്റി കഴിഞ്ഞു. അതിനു മുകളിൽ കറുത്ത പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി ഉറപ്പിച്ച് ഡ്രൈവറായമു സീറ്റിൽ കയറിയിരുന്ന് തിടുക്കം കൂട്ടി. പ്രതാപേട്ട, എല്ലാം പെറുക്കിയെടുത്തില്ലേ? പുറപ്പെടാം. പ്രതാപനപ്പോൾ ആ പഴയ തറവാട് വീടിൻ്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയാണ്. കൊണ്ടുപോകാൻ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? അപ്പോഴാണത് അയാളുടെ കണ്ണിൽപ്പെട്ടത്. തെക്കിനിയിലെ ഒഴിഞ്ഞ മൂലയിൽ ഒതുക്കി കൂട്ടിയിട്ട പഴയൊരു ചാരുകസേരയുടെ അസ്ഥിപഞ്ചരം. അയമു കാണാഞ്ഞതാവും, അല്ലെങ്കിൽ വേണ്ട, അശ്രീകരത്തിൻ്റെ പൂപ്പൽ, അതവിടെ തന്നെ കിടക്കട്ടെ. ആർത്തി പിടിച്ച പട്ടിയെപ്പോലെ അയാൾ കണ്ണും മൂക്കും വിളർത്തിക്കൊണ്ട് ഓരോ മുറിയിലും വീണ്ടും വീണ്ടും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? നമ്മളെയും ഈ വാടക വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയാണ് അല്ലേ അച്ഛാ? അച്ഛൻ്റെ മനസ്സ് ഏറെ വിഷമിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. വിഷമല്ലാണ്ടിരിക്കുമോ മോളെ? ഈ തറവാട് നമ്മുടേതായിരുന്നില്ലേ ഒരിക്കൽ? ഇത് ഇടിച്ചു നിരത്തി ഒരു ഫ്ളാറ്റ് പണിയാൻ പോകുന്നത്രേ. നീയും കേട്ടതല്ലേ അവരുടെ ചർച്ച? നിസ്സഹായതയുടെ ഒരു നിശ്വാസം ഒപ്പം അതിൽ ചേർന്ന് വിതുമ്പി. സംസാരശേഷി നഷ്ടപ്പെട്ട നിന്നെ സ്വീകരിക്കാൻ പ്രതാപൻ തയ്യാറായി വന്നപ്പം തളർന്നു കിടക്കുന്ന എനിക്കൊരു പുനർജന്മം കിട്ടിയ പോലായിരുന്നു. അവൻ്റെ ആവശ്യപ്രകാരം സ്വത്തും തറവാടും നിങ്ങൾ രണ്ടാളുടെയും പേരിൽ എഴുതി തന്നപ്പോഴും ഞാൻ ഒട്ടും സംശയിച്ചില്ല മോളെ. പിന്നെ പുതിയ ബിസിനസ്സിനെന്നും പറഞ്ഞ് പ്രമാണങ്ങളെല്ലാം നിന്നെ കൊണ്ട് ഒപ്പിടുവിച്ചപ്പോൾ നീ എതിർത്തതും ഞാൻ കാര്യമാക്കിയില്ല. ചതി മനസ്സിലാകുമ്പോഴേക്കും നമ്മളിവിടെ വാടകക്കാരായി മാറിയിരുന്നല്ലോ. ജീവിതത്തിൽ ദുരന്തങ്ങൾ മാത്രം ഏറ്റുവാങ്ങാൻ മാത്രമായിരുന്നു മോളെ നമ്മുടെ ജന്മങ്ങൾ. തെക്കിനിയുടെ കഴുക്കോലിൽ തൂക്കിയിട്ട പച്ച നിറമുള്ള കുപ്പിയിലേക്ക് നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു, മോളെന്താ ചിന്തിക്കുന്നത്? അച്ഛൻ സമാധാനമായിരിക്കൂ. വെള്ളം മുഴുവൻ ഒഴുകിപ്പോയിട്ട് പിന്നെ ചിറകെട്ടുന്നത് വെറുതെയല്ലേ? പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ലല്ലോ. എന്നിട്ടും നമ്മൾ എന്താണ് ഇങ്ങനെ ആയിപ്പോയതെന്ന് ഞാനും ആലോചിക്കാറുണ്ടച്ചാ. ഞാനും ചിന്തിക്കുകയായിരുന്നു മോളെ. നിന്റെ കളിക്കൂട്ടുകാരി പാറു ആട്ടിൻകുട്ടിയാണെങ്കിലും ഞങ്ങൾക്കവൾ നിന്നെപ്പോലെ തന്നെ ആയിരുന്നല്ലോ. തുടയിലൂടെ തുള്ളി ഓടി നടന്നപ്പോൾ കിണറ്റിലേക്ക് വഴുതിപ്പോയത് നീ അറിഞ്ഞില്ലല്ലോ. പാവം, അതിനെ രക്ഷിക്കുന്നതിനിടയിലല്ലേ നിന്റെ അമ്മയും വെള്ളത്തിലാണ്ടുപോയത്? നെടുവീർപ്പിൻ്റെ ഒരർത്ഥ വിരാമത്തിൽ ആ വാചകം കുതിർന്നു. വാത്സല്യങ്ങളുടെ രണ്ട് ജടങ്ങൾ കരയ്ക്കടുത്ത് കിടത്തിയത് കണ്ടല്ലേ നിന്റെ ശബ്ദവും മരിച്ചുപോയത്? അതാണ് അച്ഛനെ ഏറെ തളർത്തിക്കളഞ്ഞത് അല്ലേ? ഒരു ചോദ്യം മാത്രം ഇനിയും എന്നിൽ മണ്ണടിയാതെ ബാക്കിയുണ്ട് മോളെ. ഉത്തരം കിട്ടിയിട്ട് ഇനി കാര്യമൊന്നുമില്ലെങ്കിലും. എന്താണച്ഛാ? മറ്റൊന്നുമല്ല, ഞാനത് പലവട്ടം എന്നോട് തന്നെ ചോദിച്ചതാ. തളർന്നുപോയ ഈ വയസ്സിനെ തനിച്ചാക്കിയിട്ട് നീ എന്തിനാണ് മോളെ സ്വയം ജീവൻ ഒടുക്കിക്കളഞ്ഞത്? ഉത്തരം തരാൻ കഴിയുമോ നിനക്ക്? എന്നെ ഇങ്ങനെ ശിക്ഷിക്കണമായിരുന്നോ? ഈ ആത്മാവിന് ഇനിയും ശാന്തി കിട്ടുമോ മോളെ? അതിന് മറുപടി വരാൻ അല്പം വൈകി. കഴുത്ത് കുരുങ്ങി ശ്വാസം കിട്ടാത്തതുപോലെ ഒരു വിറയൽ.
ഒരിടർച്ചയിലേക്കത് തൂങ്ങിയാടി. തറവാട് വാങ്ങിയതും നമ്മളെ വാടകക്കാരാക്കിയതും ഒരു ആഭാസനാണെന്ന് നമ്മൾ തിരിച്ചറിയാൻ വൈകിപ്പോയിരുന്നല്ലോ. എല്ലാം ഒരു ചതിയുടെ കരുനീക്കങ്ങളായിരുന്നച്ച. സ്ത്രീധനം കൊടുത്ത് എനിക്കൊരു ജീവിതം വേണ്ടെന്ന് തീരുമാനിച്ചവളായിരുന്നു ഞാൻ. എന്നിട്ടും അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ആ തെമ്മാടിയുടെ മുന്നിൽ താലി കെട്ടാൻ ഞാൻ കഴുത്ത് നീട്ടിക്കൊടുത്തത് എന്ന് അച്ഛൻ അറിയാമായിരുന്നു. ഒടുവിൽ അയാൾ എന്നെയും വിൽക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞത് അന്നാണ്. ഒരു തരത്തിലും എനിക്ക് രക്ഷപ്പെടാനായില്ല അച്ഛ. എൻ്റെ നിലവിളി പോലും പുറത്തു വരില്ലെന്നത് അവർ ആഘോഷിച്ചു. ആ വാക്കുകളെ ആരോ ശ്വാസം മുട്ടിക്കുന്നത് പോലെ മുറിഞ്ഞ് മുറിഞ്ഞാണ് അത് പുറത്തേക്ക് വന്നത്. കഴുത്തിൽ മുറുകിയ ആ വാക്കുകൾ ഒന്ന് പിടഞ്ഞു. പിന്നെ നേർത്തതെങ്കിലും ആ ശബ്ദത്തിൽ ഒരു തീപ്പൊരി ചിതറിയ പോലെ പച്ച നിറമുള്ള കുപ്പി ഒന്ന് മിന്നിത്തിളങ്ങി. ആ ആഭാസന്മാർ അവസാനം നമ്മുടെ നെല്ലിമരത്തിലെ എൻ്റെ കളിയൂഞ്ഞാൽ അഴിച്ചെടുത്ത് എന്നെ അതിൽ കെട്ടിത്തൂക്കി. മോളെ, അവിശ്വസനീയമായ ഒരു സിനിമാ തിരക്കഥ കേട്ട പോലെ പകച്ചുപോയി ആ വൃദ്ധ മനസ്സ്. എന്തോ പൊട്ടി അമരും പോലെ ആ ഒടിഞ്ഞ ചാരുകസേരയിൽ ഒരു ഞരക്കം. അപ്പോഴാണ് അത്യാർത്ഥിയുടെ മണം പിടിച്ച് പ്രതാപൻ വീണ്ടും തെക്കിനിയിലേക്ക് പാഞ്ഞെത്തിയത്. പുറത്ത് അയമു തിടുക്കപ്പെടലിൻ്റെ ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുന്നു. ആ വെപ്രാളത്തിലാണെന്ന് തോന്നുന്നു അയാൾ ചാരുകസേരയിൽ ചെന്ന് വീണത്. തറയിൽ മലർന്നടിച്ച് വീണ് കിടന്നപ്പോഴാണ് മേലെ കഴുക്കോലിൽ തൂങ്ങിയാടുന്ന പച്ച നിറമുള്ള കുപ്പി അയാളുടെ കണ്ണിൽപ്പെട്ടത്. അതിൽ നിന്നൊരു പുകപടലവും അതിനുള്ളിൽ തീപ്പൊരി കണ്ണുകളും പോലെ തിളങ്ങി. ഒരു പ്രകാശം അവിടെ മാകെ പരക്കുകയാണ്. അത് അയാളിലേക്ക് ഭയത്തിൻ്റെ ഒരു പുകച്ചിലായി പടർന്നു കയറി. കഴുത്തിൽ കുരുക്കിട്ട് കെട്ടിത്തൂക്കിയ ഒരു ഉടലാണ് മുകളിൽ തൂങ്ങിയാടുന്നതെന്ന് അയാൾക്ക് തോന്നി. തിളച്ചു മറയുന്ന ലാവ പുറപ്പെടും മുമ്പ് ഏതോ അഗ്നിപർവ്വതത്തിൽ നിന്നെന്ന പോലെ പുകഞ്ഞുയരുന്ന പുകപടലത്തിലെ ധൂളികളും ചാരവും അയാളുടെ മുഖത്തേക്ക് ശക്തിയോടെ പതിച്ചു. നിലത്ത് ചിതറി വീണ തീപ്പൊരിയിൽ നിന്ന് ചടുലതാളത്തിൽ താണ്ഡവമാടുന്നൊരു തെയ്യത്തിൻ്റെ ഭീകര രൂപം കണ്ട് അയാൾ ഉച്ചത്തിൽ അലറിക്കരഞ്ഞു. ഒരു ശബ്ദവും അപ്പോൾ അയാളിൽ നിന്ന് പുറത്തു വന്നില്ല. അപ്പോൾ ചാരുകസേരയിലെ മൺപുറ്റിൽ നിന്ന് കണ്ണുകളിൽ തീ പാറിച്ച് ചിറക് മുറിഞ്ഞൊരു വേട്ടാളൻ അത് അയാൾക്ക് നേരെ പറന്നെടുത്തു. അയാളുടെ കണ്ണുകളിൽ കടച്ചിലിൻ്റെ കറുത്ത കാഴ്ചകൾ ഉരുകിയൊഴുകി. ആ അന്ധകാരത്തിൽ അകന്നകന്നു പോകുന്ന ഒരു ഹോൺ മുഴക്കം തൻ്റെ അവശേഷിച്ച ജീവനാണെന്ന് പ്രതാപൻ അറിയുകയായിരുന്നു.